ഹായ് കൂട്ടുകാരെ, ഞാൻ മിനി. ഡിസൈൻസ് ഓഫ് അശ്വതിയിലേക്ക് സ്വാഗതം. ഞാനൊരു ഫാഷൻ ഡിസൈനറാണ്. എൻ്റെ ഓൺലൈൻ ബുട്ടിക്കാണ് ഡിസൈൻസ് ഓഫ് അശ്വതി. ലേഡീസിൻ്റെ എല്ലാ ഡ്രസ്സുകളും ഡിസൈൻസ് ഓഫ് അശ്വതിയിൽ അവൈലബിൾ ആണ്. കൂടാതെ കോട്ടൺ ബെഡ്ഷീറ്റ് കസ്റ്റമർ തരുന്ന മെഷർമെൻറ്റിൽ ഫിറ്റഡ് ബെഡ്ഷീറ്റ് ചെയ്യുന്നു. UAE എല്ലായിടത്തും കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിൽ DM ചെയ്യുക. താങ്ക് യു. സപ്പോർട്ട് ചെയ്യുക, പേജ് ലൈക്ക് ചെയ്യുക. चीरते वो सारी खोलते वो सारी चाटो माटो सारी सहीते वो सारी उड़ते वो सारी झगड़ते वो सारी सादा पीना चीर कटते वो सारी